ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. കറിവേപ്പിലയെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. കറിവേപ്പില എങ്ങനെ കേടാവാതെ സൂക്ഷിക്കാമെന്ന് നോക്കാം. നാട്ടിൻപുറങ്ങളിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് കറിവേപ്പില. മിക്കവരും വിദേശത്തേക്കൊക്കെ പോകുമ്പോൾ പൊതിഞ്ഞു കൊണ്ടുപോകുന്നത് നമ്മൾ കാണാറുണ്ട്. പെട്ടെന്ന് തന്നെ ഈ കൊണ്ടുപോയ കറിവേപ്പില കേടാവുന്നത് വളരെ വിഷമമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് കറിവേപ്പില കേടാവാതെ സൂക്ഷിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. 2 മെത്തേഡാണ് ഇവിടെ ഉള്ളത്. മെത്തേഡ് 1: കറിവേപ്പില നന്നായി കഴുകി വൃത്തിയാക്കി ഒരു കോട്ടൺ തുണിയിൽ ഉണങ്ങാൻ നോക്കുക. ശേഷം ചെറിയ പ്ലാസ്റ്റിക് കവറുകളിലാക്കി വയ്ക്കാം. ചെറിയ പൊതികളാക്കുന്നതാണ് നല്ലത്. വലിയ പൊതിയാക്കിയാൽ പലതവണ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പോൾ കേടാവാൻ സാധ്യതയുണ്ട്. പ്ലാസ്റ്റിക് പൊതി അല്ലാതെ എയർ കയറാത്ത പ്ലാസ്റ്റിക് ബോക്സ്, കുപ്പി എന്നിവയിൽ നമുക്ക് ഇട്ട് വയ്ക്കാം. കറിവേപ്പില തണ്ടോടുകൂടി അല്ലാതെ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് സൂക്ഷിക്കാം. മെത്തേഡ് 2: കറിവേപ്പില നന്നായി ഉണക്കി പൊടിച്ച് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പിലയാണെങ്കിൽ 10 മിനിറ്റ് മഞ്ഞൾ വെള്ളത്തിൽ മുക്കി വയ്ക്കാം. ശേഷം മെത്തേഡ് 1 അല്ലെങ്കിൽ 2 ഉപയോഗിക്കാവുന്നതാണ്. കഴിയുന്നതും വീട്ടിൽ തന്നെ ഒരു കറിവേപ്പിൻ തൈ നട്ടു വളർത്താൻ ശ്രമിക്കുക. കറിവേപ്പിലയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. If you are interested in these videos, please like, subscribe and share. Thank you.